ഈ പ്രഭാഷണത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വീന്റെ സൂത്രവാക്യങ്ങളാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ നോക്കാൻ പോകുന്നത് വീന്റെ സ്ഥാനാന്തരണ നിയമവും വീന്റെ വിതരണവുമാണ്. രണ്ടും തെർമോഡൈനാമിക്സ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുപോലെ തെർമോഡൈനാമിക് ഇന്ററാക്ഷന്റെ വിശദാംശങ്ങളെക്കുറിച്ച് ശരിക്കും ശ്രദ്ധിക്കുന്നില്ല. ഇതൊരു മാക്രോസ്കോപ്പിക് സിദ്ധാന്തമാണ്. നമുക്ക് വീനിന്റെ ഈ മനോഹരമായ വാദങ്ങൾ നോക്കാം. അദ്ദേഹം സ്പെക്ട്രൽ സാന്ദ്രത വിതരണത്തിനുള്ള യഥാർത്ഥ ഫോർമുല ലഭിക്കുന്നതിന് വളരെ അടുത്ത് വന്നു. ഈ കണ്ടെത്തലിന് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചു. ആയതിനാൽ ആദ്യത്തെ കാര്യം വീനിന്റെ സ്ഥാനാന്തരണ നിയമം. ഇതിനെ അദ്ദേഹം ഒരു ഗോളാകൃതിയിലുള്ള അറയായി കണക്കാക്കി. ഇത് വളരെ സാവധാനത്തിൽ വികസിക്കുകയോ ചുരുങ്ങുകയോ ചെയ്യുന്നുവെന്ന് നമുക്ക് പറയാം. വളരെ ചെറിയ വേഗത വി, അത് ഏത് വിധത്തിലുമാകാം. ചെറിയ വേഗതയായ വിയിനാൽ അതിനാൽ അദ്ദേഹം അതിനെ കണക്കാക്കിയത് ഗോളാകൃതിയിലുള്ള അറയുടെ അടിയബാരിക്ക് വികാസമായിട്ടാണ്. ഒരു ഗോളാകൃതിയിലുള്ള അറ ഒരു ഗോളാകൃതിയിലുള്ള അറയുടെ അടിയബാരിക്ക് വികാസം. അടയബാരിക്ക് അർത്ഥമാക്കുന്നത് നിങ്ങളെ താപവിനിമയത്തെ തടസ്സപ്പെടുത്തും. താപനില ടിയിൽ പൂജ്യമായിരുന്നു. നമ്മൾ നേരത്തെ കണ്ടത് എന്തെന്നാൽ, ഇതുപോലൊരു അറ എനിക്ക് ഉണ്ടെങ്കിൽ ശരിയല്ലേ, അത് ഒരു മർദ്ദം പ്രയോഗിക്കുന്നു. അതിനെ സന്തുലിതാവസ്ഥയിൽ സൂക്ഷിച്ച് അടയബാരിക്കലി വികസിക്കാൻ അനുവദിച്ചാൽ അത് പി മർദ്ദം പ്രയോഗിക്കും. അതിനാൽ ഞാൻ അതിൽ കുറച്ച് ബലം പ്രയോഗിക്കും. അതിനാൽ അത് പ്രവർത്തിക്കുന്നു. അതിനാൽ അറ അഥവാ കൂടുതൽ ഉചിതമായി അറയുടെ അകത്തെ റേഡിയേഷൻ അറ വികസിക്കുന്നതിനനുസരിച്ച് പ്രവൃത്തി ചെയ്യുന്നു. അതിനാൽ അറ വികസിക്കുമ്പോൾ അത് പ്രവർത്തിക്കുന്നു. അത് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ആന്തരിക ഊർജത്തിന് എന്ത് സംഭവിക്കും? ഇത് സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ, പ്രവൃത്തി ചെയ്തത് ഈ ഊർജത്തിനാലായതിനാൽ എന്തുകൊണ്ടെന്നാൽ താപം നൽകിയിരുന്നില്ലല്ലോ. ആന്തരിക ഊർജം യു ചെറുതാകുന്നു. മാത്രമല്ല താപനില താഴേക്ക് പോകുന്നെന്നും ഇത് സൂചിപ്പിക്കുന്നു. വ്യാപ്തം വർദ്ധിക്കുന്നു, താപനില താഴേക്ക് പോകുന്നു. അതേസമയത്ത് എനിക്ക് കംപ്രസ് ചെയ്യണമെങ്കിൽ ആരം താഴേക്ക് പോകുകയാണെങ്കിൽ താപനില ഉയരും, കാരണം ഞാൻ ഊർജം പമ്പ് ചെയ്യും. ഉള്ളിലെ റേഡിയേഷൻ അറയുടെ ചുറ്റും കുതിക്കുമ്പോൾ അത് വികസിക്കുന്നതിനാൽ കൂടുതൽ എന്തെങ്കിലും സംഭവിക്കുന്നു. അതിനാൽ നിങ്ങൾ 12-ാം ക്ലാസ് ഭൗതികശാസ്ത്രം പുസ്തകത്തിൽ നിന്ന് ഓർക്കുന്ന ഒരു വെളിച്ചമെങ്കിൽ, അല്ലെങ്കിൽ ശബ്ദം ചലിക്കുന്ന മതിലിൽ നിന്ന് പ്രതിഫലിക്കുന്നു, അതിൻ്റെ തരംഗദൈർഘ്യം അതിൻ്റെ ആവൃത്തി മാറ്റങ്ങളെ മാറ്റുന്നു. അതിനാൽ ലാണ്ടയിലെ ഏതെങ്കിലും വെളിച്ചം അത് കുതിച്ചുയരുമ്പോൾ ലാണ്ട വർദ്ധിക്കാൻ പോകുന്നു, കാരണം ആവൃത്തി കുറയാൻ പോകുന്നു. അതുകൊണ്ട് ഈ അടയബാരിക്ക് വികസനം പഠിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ ലാംഡയിലെ മാറ്റങ്ങൾ എത്ര എന്നതും എങ്ങനെയാണ് ആ ലാംഡയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നും എനിക്ക് ബന്ധപ്പെടുത്താൻ കഴിയും. അതിലാണ് നമ്മൾ അവസാനിപ്പിച്ചതും അതാണ് നമ്മൾ അടുത്തതായി ചെയ്യാൻ പോകുന്നതും. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ എങ്ങനെയാണ് കാവിറ്റിക്ക് ആരം R ഉള്ളപ്പോഴും പ്രകാശം കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴും ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കാണാം. ഞാൻ ഇതിന് ഒരു ലംബം വരക്കുകയാണെങ്കിൽ അത് മുട്ടുന്ന കോണായിരിക്കും തീറ്റ. ഇത് ചെറുതായി വീണ്ടും പ്രതിഫലിപ്പിക്കുന്നു. ഇതും 2π -θ ആകും. അതുപോലെയാണ് ഈ കോണും. ഞാനിവിടെ വൃത്തിയായി വീണ്ടും വരക്കട്ടെ. അതുകൊണ്ട് ഇവിടെ പോകുന്ന ഒരു പ്രകാശകിരണമുണ്ട്. ഇതൊരു കേന്ദ്രമാണ്.
ഈ കോണാണ് തീറ്റ. പ്രകാശരശ്മി ഇതുപോലെ പ്രതിഫലിപ്പിക്കപ്പെടുന്നു. മാത്രമല്ല, കാവിറ്റി ഈ ദിശയിൽ വി വെലോസിറ്റിയിൽ വികസിക്കുന്നു. ഇപ്പോൾ തരംഗദൈർഘ്യത്തിലെ മാറ്റം നൽകിയിരിക്കുന്നത് ഡോപ്ലറുടെ സൂത്രവാക്യം വഴിയാണ്. കൂടാതെ വി എന്നത് സിയേക്കാൾ വളരെ കുറവാണ്. അതുകൊണ്ട് ലാംബഡ് ഓവർ ലാംബഡ് എന്നത് നൽകിയിരിക്കുന്നത് 2 വി എന്നാണ്. വിയുടെ ഘടകം പ്രകാശത്തിന്റെ ദിശയായ വി സൈന് തീറ്റ എന്നായി എടുക്കുന്നു. അതിനാൽ ഇത് 2 വി സൈന് തീറ്റ സി കൊണ്ട് വിഭജിച്ചത് ആകാൻ പോകുന്നു. അതിനാൽ ഇത് ആകാൻ പോകുന്നത് ഓരോ പ്രതിഫലനത്തിനും ഡെൽറ്റ ലാണ്ട ലാണ്ടയ്ക്ക് തുല്യമാണ് 2 തവണ വി സൈന് തീറ്റ ഓവർ സി എന്നാണ്. അതിനാൽ ഓരോ പ്രതിഫലനത്തിലും ഇത് തരംഗദൈർഘ്യത്തിലെ മാറ്റമാണ്. ഇത് താപനില വ്യതിയാനവുമായി ബന്ധപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. താപനില വ്യതിയാനം എങ്ങനെ കണക്കാക്കാം? താപനില മാറ്റത്തിന്റെ കണക്കുകൂട്ടൽ തെർമോഡൈനാമിക്സിന്റെ ആദ്യ നിയമം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. അത് പറയുന്നത് ഡെൽറ്റ ക്യു ഡെൽറ്റ യു പ്ലസ് പി ഡെൽറ്റ വി എന്നതിന് തുല്യമാണ് എന്നാണ്. ഇപ്പോൾ ഞാൻ ആഡിയോബാരിക്ക് വികസനം എടുക്കുന്നു. അതിനാൽ ഇത് പൂജ്യമാണ്. അതുകൊണ്ടു ഡെൽറ്റ യു എന്നത് മൈനസ് പി ഡെൽറ്റ വിയേക്ക് സമമാകാൻ പോകുന്നു. അത് എനിക്ക് മൈനസ് യു ബൈ 3 മടങ്ങ് 4 പൈ ആർ സ്ക്വയർ ഡെൽറ്റ ആർ എന്നെഴുതാം. ഇവിടെ ആർ എന്നത് കാവിരിയുടെ ആരമാണ്. ഡെൽറ്റ യു ഇത് ഒന്നുമല്ല, പക്ഷേ യു മടങ്ങ് വിയുടെ ഡെൽറ്റയാണ്. അത് ഡെൽറ്റ വി വി അധികം യു ഡെൽറ്റ വി. അത് ഡെൽറ്റ യു വി അധികം 4 പൈയുടെ യു മടങ്ങ് ആർ സ്ക്വയർ ഡെൽറ്റ ആർ എന്നാകും. അതിനാൽ നമുക്ക് ഇതെല്ലാം ഒരുമിച്ച് ശേഖരിക്കാം. ഇടതുവശത്ത് നമുക്ക് ഡെൽറ്റ യു വി എന്നത് 4 പൈ ബൈ 3 ആർ ക്യൂബ്ഡ് പ്ലസ് യു 4 ബൈ ആർ സ്ക്വയർ ഡെൽറ്റ ആർ എന്നത് സമമാകുന്നത് മൈനസ് യു ബൈ 3 4 പൈ ആർ സ്ക്വയർ ഡെൽറ്റ ആർ എന്നതിനോടാണ്. ശരിയാണ്. ഇപ്പോൾ എനിക്ക് 4 പൈ ആർ സ്ക്വയർ 4 പൈ ആർ സ്ക്വയർ 4 പൈ ആർ സ്ക്വയർ എന്നിവയിൽ നിന്നും പൈ ആർ റദ്ദാകുന്നതായി എഴുതാം. അതിനാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഡെൽറ്റ യു ആർ ബൈ 3 സമം മൈനസ് 4 യു ബൈ 3 ഡെൽറ്റ ആർ എന്നാണ്. അതിനാൽ ഇതാണ് നമുക്ക് കിട്ടിയ ഒരു ഉത്തരം. ഞാൻ അടുത്തതിലേക്ക് എടുക്കാൻ പോകുന്ന സ്ലൈഡ്. അപ്പോൾ നമുക്ക് ലഭിച്ചത് ഡെൽറ്റ യു ആർ ബൈ 3 എന്നത് സമമാകുന്നത് മൈനസ് 4 ഡെൽറ്റ ആർ യു ബൈ 3. ഈ 3 റദ്ദാക്കപ്പെടുന്നു. അപ്പോൾ എനിക്ക് ലഭിക്കുന്നത് ഡെൽറ്റ യു ഓവർ യു വി സമമാകുന്നത് മൈനസ് 4 ഡെൽറ്റ ആർ ബൈ ആർ എന്നാണ്. ഇപ്പോൾ എനിക്കറിയാം യു എന്നത് ടി റൈസ് ടു 4 ആനുപാതികമാണെന്ന്. ഇത് സൂചിപ്പിക്കുന്നത് ഡെൽറ്റ യു എന്നത് 4 ടി റൈസ് ടു 3 ഡെൽറ്റ ടി എന്നതിന് ആനുപാതികമാണ് എന്നാണ്. ഞാൻ അത് മാറ്റിസ്ഥാപിക്കുകയാണെങ്കിൽ ഞാൻ നേടാൻ പോകുന്നത് ഡെൽറ്റ യു ഓവർ യു സമമാകുന്നത് 4 ടി ക്യൂബ് ഡെൽറ്റ ടി ഓവർ ടി റൈസ് ടു 4. അത് 4 ഡെൽറ്റ ടി ഓവർ ടി എന്നാണ്. അതിനാൽ ഇതിൽ നിന്ന് ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചാൽ എനിക്ക് കിട്ടുന്നത് 4 ഡെൽറ്റ ടി ഓവർ ടി സമം മൈനസ് 4 ഡെൽറ്റ ആർ ഓവർ ആർ എന്നാണ്. ഈ 4 റദ്ദാക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്നത് ഡെൽറ്റ ടി ഓവർ ടി സമമാകുന്നത് മൈനസ് ഡെൽറ്റ ആർ ഓവർ ആർ എന്നതിനോടാണെന്നാണ്. ഡി ഇട്ടി ഓവർ ടി സമമാകുന്നത് മൈനസ് ഡി ആർ ഓവർ ആർ എന്നത് ടി മടങ്ങ് ആർ എന്ന് ഉടനടി സൂചിപ്പിക്കുന്നു. ഇത്
ഒരു സ്ഥിരാംഗത്തിന് തുല്യമാണ്. ആരം ഉയരുമ്പോൾ താപനില കുറയുന്നു. അതിനാൽ നമ്മൾ താപനിലയും ആരവും തമ്മിൽ ബന്ധപ്പെടുത്തി നമ്മൾ കണ്ടെത്തിയത് ഓരോ പ്രതിഫലനത്തിനും ഡെൽറ്റ ലാംഡ സമം ലാംഡ വി വരെ സൈന് തീറ്റ ഓവർ സി എന്നാണ്. നമ്മൾ ഇവ രണ്ടും സംയോജിപ്പിക്കുന്നു, ലാംഡയും ടിയും. അത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഓരോ പ്രതിഫലനത്തിനും ഡെൽറ്റ ലാംഡ ഓവർ ലാംഡ രണ്ട് വി സൈന് തീറ്റ ഓവർ സി. ഇപ്പോൾ ഓരോ പ്രതിഫലനത്തിനും പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം ആരം ആറാണെങ്കിൽ അപ്പോൾ സമയം ഓരോ പ്രതിഫലനത്തിനും രണ്ട് ആർ സൈന് തീറ്റ ആണ്. കാരണം ഇതാണ് ആർ, ഇതാണ് തീറ്റ. അതിനാൽ ഇതാണ് സൈന് തീറ്റ, ഇതാണ് ആർ സൈന് തീറ്റ. അതുകൊണ്ട് ഓരോ പ്രതിഫലനത്തിനും രണ്ട് ആർ സൈന് തീറ്റ ബൈ സി മടങ്ങ് എന്നത് രണ്ട് ആർ സൈന് തീറ്റ ബൈ സി ആണ്. അതുകൊണ്ട് ഈ സമയ അളവിൽ കാവിറ്റി വാളുകൾ യാത്ര ചെയ്ത ദൂരം എന്നത് സമമാകുന്നത് ഡെൽറ്റ ആറാണ്. അത് സമമാകുന്നത് രണ്ട് ആർ സൈന് തീറ്റ ഓവർ സി മടങ്ങ് വി ആണ്. ഇത് എനിക്ക് ഡി എസ് രണ്ട് വി സൈന് തീറ്റ ഓവർ സി മടങ്ങ് ആർ എന്നും എഴുതാൻ കഴിയും. ഇത് സൂചിപ്പിക്കുന്നത് രണ്ട് വി സൈന് തീറ്റ ഓവർ സി എ ഡെൽറ്റ ആർ ഓവർ ആർ എന്ന് എഴുതാൻ കഴിയുമെന്നാണ്. ഇപ്പോൾ ഞാൻ ഈ സൂത്രവാക്യത്തിന് പകരം വിയക്കുമ്പോൾ ലഭിക്കുന്നത് ഡെൽറ്റ ലാംബട ഓവർ ലാംബട എന്നത് തുല്യമാകുന്നത് ഡെൽറ്റ ആർ ഓവർ ആർ അല്ലെങ്കിൽ ഡി ലാംബട ഓവർ ലാംഡ സമമാകുന്നത് ഡി ആർ ഓവർ ആർ എന്നതുമായാണ്. ഇത് നിങ്ങൾക്ക് ഉടനടി ലാംബട ഓവർ ആർ എന്നത് സ്ഥിരാംഗമാണെന്ന് നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ലാംബട സമമാണ് സി മടങ്ങ് ആർ ഡി ലാംബട എന്നത് സമമാകുന്നത് സി ഡി ആർ ഡി ലാംബട ഓവർ ലാംബട എന്നത് സമമാകുന്നത് സി ഡി ആർ ഓവർ സി ആർ. അതായത് ഡി ആർ ഓവർ ആർ എന്നത് പരിശോധിക്കാം. ഇത് ലാംബട ഓവർ ആർ എന്നത് ഒരു സ്ഥിരാംഗമാണെന്നും പരിശോധിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ലഭിച്ചത്? നമുക്ക് ലഭിച്ചത് ഡി മടങ്ങ് ആർ എന്നത് ഒരു സ്ഥിരാംഗമാണ്. നമുക്ക് ഇതിനെ സി ഒന്ന് എന്ന് വിളിക്കാം. അതുപോലെ നമുക്ക് ലഭിച്ചത് ലാംബട ഓവർ ആർ എന്നത് ഒരു സ്ഥിരാംഗമാണ് എന്നുമാണ്. അത് ചില സി രണ്ടാണ്. നമുക്ക് ഇവ രണ്ടിനെയും സംയോജിപ്പിക്കുകയും രണ്ട് സമവാക്യങ്ങളെയും ഗുണിക്കുകയും ചെയ്യാം. ഇത് ആദ്യത്തെ സമവാക്യം, ഇത് രണ്ടാമത്തെ സമവാക്യം. ഇത് എന്നോട് പറയുന്നത് ഡി മടങ്ങ് ലാംബട ഏതോ സ്ഥിരാംഗത്തിന് സമമാണ് എന്നാണ്. എന്താണ് ഇതിനർത്ഥം? ഇതിനർത്ഥം ഈ കാവിരിയിൽ അത് വികസിക്കുമ്പോൾ റേഡിയേഷൻ സന്തുലിതാവസ്ഥയിൽ തുടരുന്നു എന്നാണ്. ഇത് ടി ഒന്നിൽ നിന്ന് ടി രണ്ടിലേക്ക് പോകുന്നു. ഞാൻ ഒരു പ്രത്യേക തരംഗദൈർഘ്യം നോക്കുകയാണെങ്കിൽ അത് പിന്തുടരുകയാണെങ്കിൽ ഈ ലാണ്ട ലാണ്ട ഒന്നിൽ നിന്ന് ലാണ്ട രണ്ടിലേക്ക് മാറുന്നു. ടി ഒന്ന് ലാണ്ട ഒന്ന് എന്നത് ടി രണ്ട് ലാണ്ട രണ്ട് എന്നതിന് തുല്യമായിരിക്കും. ഈ ലാണ്ട വികിരണത്തിന്റെ ചില പ്രത്യേകതകളുമായി പൊരുത്തപ്പെടണം. അതിനാൽ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന സവിശേഷത ലാണ്ടയെ തിരിച്ചറിയാനായി തിരഞ്ഞെടുത്ത സവിശേഷത എന്നത് ലാംബട മാക്സ് ആണ്. മാത്രമല്ല അപ്പോൾ നമ്മൾ എഴുതുന്നത് ലാംബട മാക്സ് മടങ്ങ് ടി എന്നത് ഒരു സ്ഥിരാംഗത്തിന് തുല്യമാകുന്നു എന്നാണ്. മാത്രമല്ല ഇത് ചെയ്ത പരീക്ഷണങ്ങളാൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ടെത്തിയത് ലാംബട മാക്സ് മടങ്ങ് ടി എന്നത് 2900 മൈക്രോമീറ്റർ കെൽവിന്റെ ഓർഡറിൻ്റെതാണ് എന്നാണ്. അങ്ങനെ ഇത് സ്ഥിരീകരിച്ചു. അതുകൊണ്ട് വീനിന്റെ വിശകലനം ശരിയായിരുന്നു. ഈ വിശകലനവും ആദ്യമായി ഉപയോഗിച്ചത്
ദൂരനക്ഷത്രങ്ങളുടെ താപനിലയും അതുപോലുള്ളവയും കണക്കാക്കുവാനായിരുന്നു കാരണം. അതുപോലുള്ള കാര്യങ്ങളിൽ അവയുടെ സ്പെക്ട്രത്തിൽ ലാൻഡ്മാർക്സ് എവിടെയാണ് എന്ന് നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് ഈ ഫോർമുലയിൽ ഇട്ട് ആ നക്ഷത്രത്തിന്റെ താപനില കണ്ടെത്താം. രണ്ടാമത്തേത് കൂടുതൽ പ്രധാനമാണ്. ഇതിനായി വീൻ കണക്കാക്കിയത് ഒരു ഉയർന്ന താപനില ഡി ഒന്ന് രൂപപ്പെടുമ്പോൾ ഞാൻ താഴ്ന്ന താപനില ഡി രണ്ടിലേക്ക് പോയാൽ ലാംബഡ, അതുപോലെ ലാംബഡ പ്ലസ് ഡെൽറ്റ, ലാംബഡ എന്നിവക്കിടയിൽ അടങ്ങിയിരിക്കുന്ന റേഡിയേഷൻ ഡിസ്പ്ലേസ്മെന്റ് ഫോർമുലയാണ് റേഡിയേഷൻ മാറുവാൻ കാരണമായത്. ചില ലാംബഡ പ്രൈം പ്ലസ് ഡെൽറ്റ ലാംബഡ പ്രൈം എന്ന എനർജി കണ്ടന്റിലേക്ക് പോയി. ആദ്യ സന്ദർഭത്തിൽ ടി ഒന്ന് യു ലാംബഡ ഡെൽറ്റ ലാംബഡ ആയിരുന്നു, ഒപ്പം ഇത് എനർജി കണ്ടന്റ് ആയി മാറി. രണ്ടാമത്തെ കാര്യത്തിൽ അത് യു ലാംബഡ പ്രൈം ഡെൽറ്റ ലാംബഡ പ്രൈം. ഇതാണ് താപനില ടി രണ്ട് എന്നത് ഞാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമുക്ക് ഉള്ളതെന്തെന്നാൽ യു ലാംബഡ ടി ഒന്നിൽ ഡെൽറ്റ ലാംബഡ ടി രണ്ട് ഡെൽറ്റ ലാംബഡ പ്രൈമിൽ യു ലാംബഡ പ്രൈമിലേക്ക് പോയി. എന്നിരുന്നാലും എനിക്കറിയാവുന്നത് എന്തെന്നാൽ ഊഷ്മാവ് ആശ്രിതത്വമാണ് ഊർജത്തിന്റെ ഉള്ളടക്കം. ഇത് ടി റസിട്ടു നാല് എന്നതിനോട് ആനുപാതികമാണ്. ശ്രദ്ധിക്കുക, ഞാൻ ഊർജ സാന്ദ്രതയുടെ അനുപാതം എടുക്കാൻ പോകുന്നില്ല, മറിച്ച് എനർജി കണ്ടന്റിന്റെ ഏറ്റുക്കുന്നു. അതുകൊണ്ട് എനിക്ക് ലഭിക്കുന്നത് യു ലാംബഡ ടി ഒന്ന് ഡെൽറ്റ ലാംബഡ ഓവർ ടി ഒന്ന് റൈസ് ടു നാല് എന്നത് സമമാകുന്നത് യു ലാംബഡ പ്രൈം ടി രണ്ട് ഡെൽറ്റ ലാംബഡ പ്രൈം ഓവർ ടി രണ്ട് റൈസ് ടു നാല് എന്നതിനോടാണ്. അത് സ്റ്റെഫാൻ ബോൾട്സ്മാൻ നിയമത്തിന്റെ അനുപാതമായിരിക്കണം. ഞങ്ങൾ ഊഹിക്കുന്നത് എന്തെന്നാൽ ചെറിയ ഇടവേളകളിലെ എനർജി കണ്ടന്റുകൾക്ക് പോലും സ്റ്റെഫാൻ ബോൾട്സ്മാൻ നിയമം ബാധകമാണ് എന്നാണ്. ശരിയല്ലേ? പക്ഷേ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും, മാത്രമല്ല അത് പൊരുത്തപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ശരിയായ ട്രാക്കിലാണ്. അതിനാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ട്, ഇതാണ് ഈ ബന്ധം. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലാംബഡ മടങ്ങ് ടി ഒന്ന് എന്നത് സമമാകുന്നത് ലാംബഡ പ്രൈം മടങ്ങുകൾ ടി രണ്ട് ലാംബഡ പ്ലസ് ഡെൽറ്റ ലാംബഡ മടങ്ങുകൾ ടി ഒന്ന് എന്നതിനോടാണ് ഇത് സമമാകുന്നത്. ലാംബഡ പ്രൈം പ്ലസ് ഡെൽറ്റ ലാംബഡ പ്രൈം ടി രണ്ട് എന്നതിനോടാണ്. ഇത് ഉടനടി നിങ്ങൾക്ക് നൽകുന്നു, ഇത് ഒരുമിച്ച് താങ്കൾക്ക് നൽകുന്നു ഡെൽറ്റ ലാണ്ട ടി ഒന്ന് ഡെൽറ്റ ലാണ്ട പ്രൈം ടി രണ്ടിനോട് തുല്യമാണ് എന്ന്. ഒപ്പം ഇത് ഈ സമവാക്യത്തിൽ നമ്മൾ പകരം വയ്ക്കും. അപ്പോൾ എനിക്ക് ലഭിക്കുന്നത് യു ലാംബഡ ടി ഒന്ന് എന്നാണ്. ഡെൽറ്റ ലാംബഡ എന്നത് ഒന്ന് ഓവർ ടി ഒന്ന് ഓവർ ടി ഒന്ന് റൈസ് ടു അഞ്ച് എന്നതിന് ആനുപാതികമാകും. അത് സമമാകുന്നത് ലാംബഡ പ്രൈം ടി രണ്ട് ഓവർ ടി രണ്ട് റൈസ് ടു അഞ്ച് എന്നതിനോടാണ്. അതിനാൽ ഈ വക്രത്തിന്റെ വിശകലനത്തിലൂടെ ഒപ്പം ലാണ്ട മാറുന്ന വഴിയിലൂടെ യു ലാണ്ട ടി ഓവർ ടി റൈസ് ടു അഞ്ച് എന്നത് യുവിന് തുല്യമാണെന്ന് നമ്മൾ കണ്ടെത്തി. ഇതിനെ ഞാൻ പ്രൈംസ് യു ലാംബഡ പ്രൈം ടി പ്രൈം ഓവർ ടി പ്രൈം റൈസ് ടു അഞ്ച് എന്ന് വിളിക്കുന്നു. ഇപ്പോൾ എനിക്കും അറിയാം ലാണ്ട ടി സ്ഥിരമായി തുടരുന്നുവെന്ന്. അതിനാൽ ഇത് സൂചിപ്പിക്കുന്നത് യു ലാണ്ട ടി ഓവർ ആ സ്ഥിരാങ്കം അഞ്ച് ലാംബഡയിലേക്ക് ഉയരുന്നു, അഞ്ചിലേക്ക് ഉയരുന്നത് യു ലാംബഡ പ്രൈം ടി പ്രൈം ലാംബഡ പ്രൈം റൈസ് ടു അഞ്ച് എന്നതിന് തുല്യമാണ്. മാത്രമല്ല ഇതൊരു സ്ഥിരാങ്കവുമാണ്. അതിനാൽ ഈ വിശകലനത്തിലൂടെ നമുക്ക് ലഭിച്ചത് യു ലാംബഡ ടി റൈസ് ടു അഞ്ച് എന്നത് യുന സമമാണ് ലാണ്ട പ്രൈം ടി പ്രൈം മടങ്ങ് ലാണ്ട പ്രൈം റൈസ് ടു അഞ്ച് എന്നത് ഒരു സ്ഥിരാങ്കമാണ്. ഏത് തരത്തിലുള്ള സ്ഥിരാങ്കമാണ് ആകാൻ പോകുന്നതെന്ന് എനിക്കറിയാം. തീർച്ചയായും ആ യു ലാണ്ടാടി ലാണ്ടയെയും താപനിലയെയും ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ ഈ സ്ഥിരാങ്കം ഞാൻ ലാണ്ടടിയുടെ ചില ഫംഗ്ഷനെ ഫായി എഴുതാൻ പോകുന്നു. കാരണം നിങ്ങൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ ലാണ്ടടി മാറില്ല.
അതിനാൽ നിങ്ങൾ ഈ കാവിരിയുടെ വലുപ്പം വർദ്ധിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ താപനില ഒരു ബ്ലാക്ക് ബോഡി റേഡിയേഷനിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റുമ്പോഴോ മാറുന്നില്ല. അതിനാൽ ഇത് ഏറ്റവും പൊതുവായ രൂപത്തിൽ ലാണ്ടഗിയുടെ ഫംഗ്ഷനായിരിക്കും. അല്ലാത്തപക്ഷം അത് ഉടനീളം സ്ഥിരമായിരിക്കുമായിരുന്നു, പക്ഷേ അത് യു എന്നത് ലാംഡയുടെയും ടിയുടെയും പ്രവർത്തനമായി നിങ്ങൾക്ക് ലഭിച്ചില്ല. അതിനാൽ ഞങ്ങൾ ഇത് ഇട്ടു. ഇത് ഉടനെ നിങ്ങളോട് പറയുന്നു യു ലാൻഡാ ഡി എന്നത് ലാൻഡാ ഡി ബൈ ലാംബഡ റൈസ് അറ്റു 5 എന്നതിന്റെ ചില പ്രവർത്തനങ്ങളുടെ രൂപമാണ്. ഇതാണ് വീനിന്റെ വിതരണം. ഇതും നിങ്ങളോട് പറയുന്നത് എന്തെന്നാൽ യു ലാംബഡ ഡെൽറ്റ ലാംബഡ എന്നത് യു എൻ യു ഡെൽറ്റ എൻ യു എന്നതുമായി സമരസപ്പെടുത്തുക. എന്റെ മുൻ പ്രഭാഷണങ്ങളിൽ ഒന്ന് നിങ്ങൾ ഓർക്കുന്നുവെങ്കിൽ യു ലാംബഡ എന്നത് എൻ എ സ്ക്വയർ ഓവർ സി യു എൻ യു ആണെന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ യു ലാൻഡ എന്നത് എഫ് ലാൻഡ ഡി ഓവർ ലാൻഡ റൈസ് ടു 5 എന്നതിന് സമമാണ്. അതിനെ സി റൈസ് ടു 5 എൻ യു റൈസ് ടു 5 എന്നും എഴുതാം. ഇത് സമമാകുന്നത് എൻ യു സ്ക്വയർ ഓവർ സി യു എൻ യു ഇട്ടി എന്നതിനോടാണ്. ഇത് സൂചിപ്പിക്കുന്നത് യു എൻ യു ഇട്ടി എന്നത് മറ്റ് ചില പ്രവർത്തനങ്ങൾ ജി എൻ യു ഓവർ ടി എന്നതിന്റെ രൂപമാണെന്നാണ്. ഞാൻ ലാൻഡയെ സി ഓവർ ലാൻഡയായി എന്ന് എഴുതിയിട്ടുണ്ട്. അത് എൻ യു ഓവർ ടി മടങ്ങ് എൻ യു ക്യൂബ്ഡ് എന്നും എഴുതാം. അതുകൊണ്ട് വീനിന് ഇത് ലഭിച്ച രണ്ട് മാർഗങ്ങളാണ് ഇവ. അത് വീനാണ് കണ്ടെത്തിയത്. ഈ വശത്ത് ഞാൻ എഴുതാൻ പോകുന്ന സുപ്രധാനമായ കാര്യം എന്തെന്നാൽ ലാൻഡ ഡി എന്നത് ഒരു സ്ഥിരാംഗമാണെന്ന് നാം കണ്ടെത്തി. അതുപോലെ യു ലാംബഡ ഡി മടങ്ങ് ലാംബഡ റൈസ് ടു 5 എന്നതും നൽകിയിരിക്കുന്ന ഓരോ ലാംഡയ്ക്കും ഒരു സ്ഥിരാംഗമാണ്. അതുകൊണ്ട് എനിക്ക് വ്യത്യസ്ത ലാംഡകൾക്ക് ഒരു നിശ്ചിത താപനിലയ്ക്കായി ഒരു പരീക്ഷണാത്മക ചാപം തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മറ്റു ചില താപനിലകളിലെ ചാപം എപ്പോഴും കണ്ടെത്താനാകും. എന്തുകൊണ്ടെന്നാൽ താപനിലയിൽ മാറ്റം ഉണ്ടാകുമ്പോൾ ലാംബഡ ടി ഓവർ ടി പ്രൈം എന്നതിന് സമമായ അനുബന്ധ ലാംബഡ പ്രൈം ഞാൻ കണ്ടെത്തും. എന്നിട്ട് യു ലാംബഡ ടി ലാംബഡ 5 സമമാകുന്നത് യു ലാംബഡ പ്രൈം ടി പ്രൈംസ് ലാംബഡ പ്രൈം റൈസ് ടു 5 എന്ന് പറയുന്ന സൂത്രവാക്യം ഉപയോഗിച്ച് എനിക്ക് യു ലാംബഡ പ്രൈം ടി ടൈം കണ്ടെത്താനാകും. അതിനാൽ ഒരു നിശ്ചിത താപനിലയിലെ പരീക്ഷണാത്മക ചാപം, സ്പെക്ട്രൽ ഡെൻസിറ്റിയുടെ പരീക്ഷണാത്മക ചാപം എന്നിവ നൽകിയാൽ ഏതൊരു താപനിലയിലെയും സ്പെക്ട്രൽ ഡെൻസിറ്റി എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതാണ് വീനിന്റെ സൂത്രവാക്യത്തിന്റെ ഉപയോഗം. അത് നമുക്ക് അടുത്ത ചില പ്രഭാഷണങ്ങളിൽ പരീക്ഷണാത്മക ചാപങ്ങളുമായി കൂടുതൽ വിശകലനം ചെയ്യാം.